യമുനാ നദി കരകവിഞ്ഞതോടെ കടുത്ത പ്രളയക്കെടുതിയിൽ രാജ്യതലസ്ഥാനം. കരകവിഞ്ഞൊഴുകിയ യമുന ചെങ്കോട്ട വരെ ഒഴുകിച്ചെന്നതോടെ ഡൽഹിയുടെ കിഴക്കൻ മേഖലയും കടുത്ത ഭീതിയിലാണ്. വെള്ളപ്പൊക്കം രൂക്ഷമായതിനെ തുടർന്ന് ചെങ്കോട്ട അടച്ചു. മറ്റന്നാൾ വരെ സന്ദർശനം അനുവദിക്കില്ലെന്ന് ASI അറിയിച്ചിട്ടുണ്ട്. ഡൽഹി സെക്രട്ടേറിയറ്റിൽ വരെ വെള്ളം കയറി. യമുനയിലെ ജലനിരപ്പ് അപകടരേഖയും കഴിഞ്ഞ 208.62 മീറ്ററായി ഉയർന്നപ്പോൾ പ്രശ്നബാധിത മേഖലകളിൽ നിന്ന് കൂട്ടത്തോടെ ജനങ്ങളെ ഒഴിപ്പിച്ചു. നിലവിൽ അപകടരേഖയ്ക്ക് 3 മീറ്റർ ഉയരത്തിലാണ് ജലനിരപ്പ്. പ്രതീക്ഷിച്ചതിനും 18 മണിക്കൂർ നേരത്തെയാണ് കഴിഞ്ഞ ദിവസം യമുനയിലെ ജലനിരപ്പ് അപകടരേഖയ്ക്ക് മുകളിലെത്തിയത്. മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ വീടിന്റെ ഏതാനും മീറ്റർ അകലെ വെള്ളം എത്തിക്കഴിഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയുടെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്നു. സ്കൂളുകളും കോളേജുകളും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 16 വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തര സർവീസുകൾ അല്ലാത്ത സർക്കാർ ജീവനക്കാർക്ക് ഈ ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാമെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 12 സംഘങ്ങളെ യമുനയുടെ തീരങ്ങളിൽ പലയിടത്തായി വിന്യസിച്ചിട്ടുണ്ട്. വലിയ ചരക്കു വാഹനങ്ങൾക്ക് ഡൽഹിയിലേക്കുള്ള പ്രവേശനം നിരോധിച്ചു. നഗരത്തിലെ വസീറാബാദ്, ചന്ദ്രവാൾ, ഓക്ല ശുദ്ധജല സംസ്കരണ വിതരണ പ്ലാന്റുകളുടെ പ്രവർത്തനം നിലച്ചതോടെ ശുദ്ധജല വിതരണം തടസ്സപ്പെടുമെന്ന ഭീതിയുമുണ്ട്. റോഡുകൾ പലതും വെള്ളത്തിനടിയിലായതോടെ കൂറ്റൻ ട്രക്കുകളും ബസ്സുകളുമടക്കം മുങ്ങിക്കിടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. ദീർഘദൂര യാത്രകൾക്ക് ഉപയോഗിക്കുന്ന സ്ലീപ്പർ ബസ്സുകളടക്കമാണ് മുങ്ങിപ്പോയത്. ട്രക്കുകൾ ഒഴുകിപ്പോകാതിരിക്കാൻ കയറുകൊണ്ട് ബന്ധിച്ച് നിർത്തിയിരിക്കുകയാണ് പല സ്ഥലത്തും. പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ് ട്രക്കുകൾ പലതും. കൂറ്റൻ കണ്ടെയ്നർ ട്രക്കുകളും വെള്ളക്കെട്ടിൽ കുടുങ്ങിയിട്ടുണ്ട്. യമുന ബസാർ പ്രദേശത്ത് നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ NIA വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. ഈ പ്രദേശത്തു നിന്നും ബോട്ടുകൾ ഉപയോഗിച്ച് ആളുകളെ ഒഴിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. റോഡുകളിൽ വെള്ളം കയറിയതിനാൽ ഗതാഗതം വഴിതിരിച്ചുവിട്ടതോടെ മറ്റു പല റോഡുകളിലും വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. അതിനിടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയുടെ 350 മീറ്റർ അടുത്തുവരെ പ്രളയജലം എത്തിയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 1978 സമാനമായ പ്രളയം നേരിൽ കണ്ടിട്ടുള്ളതെന്ന് മുതിർന്ന ആളുകൾ മാധ്യമങ്ങളോട് പറയുന്നു. ആശുപത്രികളിലടക്കം വെള്ളം കയറിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. നഗരത്തിന്റെ സമീപമുള്ള ബോട്ട് ക്ലബ്, പാണ്ഡവ് നഗർ, ഗാന്ധിനഗർ, ഭജൻപുര എന്നിവിടങ്ങളിലാണ് വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഓഫീസ്, മന്ത്രിസഭ, മറ്റ് ഉന്നത പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം വെള്ളപ്പൊക്കം ബാധിച്ചു. വ്യവസായ ആവശ്യങ്ങൾക്കായുള്ള വാഹനങ്ങൾ നഗരത്തിൽ പ്രവേശിക്കരുത് എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 12 സംഘങ്ങളെയാണ് നിലവിൽ ഡൽഹിയിൽ വിന്യസിച്ചിട്ടുള്ളത്. രാജ്യതലസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 2500 പേരെ ഇതിനകം ഒഴിപ്പിച്ചു കഴിഞ്ഞുവെന്ന് NTRF DIG പറയുന്നു. യമുന കരകവിഞ്ഞതോടെ ഡൽഹിയിലെ VIP ഏരിയയായ സിവിൽ ലൈൻസ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. വെള്ളക്കെട്ട് കാരണം രാവിലെ മുതൽ നഗരത്തിലെ റോഡ്, മെട്രോ ഗതാഗതം തടസ്സപ്പെട്ടു. ഡൽഹി മെട്രോ ബ്ലൂ ലൈനിൽ മയൂർ വിഹാർ ഭാഗത്തു നിന്നുള്ള ട്രെയിൻ സർവീസുകൾ മണിക്കൂറുകൾ വൈകി. അപ്രോച്ച് റോഡ് വെള്ളത്തിനടിയിലായതോടെ യമുന ബാങ്ക് മെട്രോ സ്റ്റേഷൻ അടച്ചു. മെട്രോ റെയിൽ കടന്നുപോകുന്ന പാലങ്ങളിൽ ട്രെയിനുകളുടെ വേഗത പാടെ കുറച്ചു. ട്രെയിൻ ഗതാഗതവും സ്തംഭിച്ചിട്ടുണ്ട്. നോർത്തേൺ റെയിൽവേയുടെ 250 ട്രെയിനുകൾ റദ്ദാക്കി. ഒട്ടേറെ ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടു. വെള്ളക്കെട്ടിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അടച്ച പ്രഗതി മൈതാൻ ടണൽ ഗതാഗതത്തിനായി ഇന്ന് തുറന്നുകൊടുത്തിട്ടുണ്ട്. പലയിടങ്ങളിലും കഴുത്തറ്റം വെള്ളത്തിലായതോടെ ആളുകൾ വള്ളത്തിലും ചെറുബോട്ടുകളിലും മറ്റും സ്ഥലങ്ങളിലേക്ക് മാറുകയാണ്. ഡൽഹി സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് വെള്ളക്കെട്ട് ഏറെ പ്രതികൂലമായി ബാധിക്കുന്ന അപകട മേഖലകളിൽ കഴിയുന്നത് 16,564 പേരാണ്. ഒഴിപ്പിക്കൽ നടപടികൾക്കു ശേഷം 1,45,324 പേർ പല സ്ഥലങ്ങളിലായി സജ്ജീകരിച്ച താൽക്കാലിക ടെന്റുകളിലേക്ക് മാറിയിട്ടുണ്ട്. വടക്കൻ ഡൽഹിയിലെ സർക്കാരിന്റെ കീഴിലുള്ള ട്രൂമ കെയർ സെന്റർ വെള്ളത്തിലായതോടെ 40 രോഗികളെ LNJP ആശുപത്രിയിലേക്ക് മാറ്റി. ഹരിയാനയിലെ ഹത്നി കുണ്ട് തടയണയിൽ നിന്ന് ഇപ്പോഴും യമുനയിലേക്ക് കൂടുതൽ വെള്ളം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും വെള്ളം ഒഴുക്കിവിടുന്നത് അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് കെജ്രിവാൾ ആവശ്യപ്പെട്ടു. എന്നാൽ തടയണയിലെ അധിക ജലം ഒഴുക്കിക്കളയാൻ മറ്റ് മാർഗങ്ങളില്ലെന്നാണ് കേന്ദ്രത്തിന്റെ മറുപടി. ഹരിയാനയിൽ നിന്നുള്ള വെള്ളത്തിന്റെ വരവ് ഇന്ന് രാത്രിയോടെ കുറയുമെന്നാണ് പ്രതീക്ഷ. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.